വെൽക്കം ഓൾ എല്ലാവർക്കും ഷുവർ ഷോട്ട് പി എസ് സി ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മസ്തിഷ്കം. അപ്പൊ മസ്തിഷ്കത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ രണ്ട് എക്സാമുകൾക്ക് എന്താണ് 20-ാം തീയതി നടന്ന എക്സാമിനും അതുപോലെ 25-ാം തീയതി നടന്ന എക്സാമിനും ഇതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് പരീക്ഷകൾക്കും ഓരോ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിരുന്നു, ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന എക്സാമിനും അതുപോലെ പ്ലസ് ടു പ്രിലിമിനറി പരീക്ഷയ്ക്കും ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്കും എന്ത് ചെയ്യുന്നു, ചോദിക്കാൻ സാധ്യത ഉള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഇത് മസ്തിഷ്കം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ മസ്തിഷ്കം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന എന്താണ്, അപ്പൊ നമ്മുടെ നാഡീ വ്യവസ്ഥയുടെ കേന്ദ്ര ഭാഗമാണ് ഇത് മസ്തിഷ്കം. നാഡീ വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഇത് മസ്തിഷ്കം. അങ്ങനെയാണെങ്കിൽ മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്, അത് ഫ്രിനോളജി എന്നറിയപ്പെടുന്നു. മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്, ഫ്രിനോളജി എന്നറിയപ്പെടുന്നു. മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്, ഫ്രിനോളജി എന്നറിയപ്പെടുന്നു. അപ്പൊ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി അറിയപ്പെടുന്ന പേരെന്താണ്, കപാലമാണ്. അങ്ങനെയാണെങ്കിൽ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണമുണ്ട്, അത് അറിയപ്പെടുന്നത് മെനിഞ്ചസ് എന്നാണ്. എന്താണ് മെനിഞ്ചസ് എന്നാണ്. അപ്പൊ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു ആവരണം, മൂന്ന് സ്തരപാളികളുള്ള ആവരണം അറിയപ്പെടുന്ന പേരെന്താണ്, അത് മെനിഞ്ചസ് എന്നാണെങ്കിൽ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി അറിയപ്പെടുന്ന പേരെന്താണ്, കപാലമാണ്. ഇതാണ് കപാലമാണ്. അപ്പൊ കപാലത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്, അത് ക്രേനിയോളജി എന്നറിയപ്പെടുന്നു. അപ്പൊ കപാലത്തെ കുറിച്ചുള്ള പഠനം ക്രേനിയോളജി എന്നറിയപ്പെടുന്നു. മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനം എന്താണ്, ഫ്രിനോളജി എന്നറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥിയായ കപാലത്തെ കുറിച്ചുള്ള പഠനമാണ് എന്ത്, ക്രേനിയോളജി. ക്രേനിയോളജി രണ്ടു തമ്മിൽ എന്ത് ചെയ്യരുത്, മാറിപ്പോകരുത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് സ്തരപാളിയുള്ള ആവരണമാണ് ഇത് മെനിഞ്ചസ്. ഏതാണ് മെനിഞ്ചസ്? ഈ മെനിഞ്ചസിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദ്രവമുണ്ട്, അതെന്താണ്, സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. ഏതാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം ചോദിക്കാം. അപ്പൊ മെനിഞ്ചസിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവം ഏതാണ്, സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. അപ്പൊ ഈ സെറിബ്രോ സ്പൈനൽ ദ്രവത്തിന് കുറച്ച് എന്താണ് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ്, ഇപ്പൊ മസ്തിഷ്കത്തിലെ കലകൾക്ക് ഓക്സിജനും പോഷകവും ഒക്കെ നൽകുന്ന ഏതാണ്, സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. അതുപോലെ തന്നെ ഈ മസ്തിഷ്കത്തിലെ മർദ്ദം ക്രമീകരിക്കുന്നതും അതുപോലെ മസ്തിഷ്കത്തിന് എന്തെങ്കിലും ക്ഷതങ്ങളൊക്കെ എന്താണ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി സംരക്ഷിക്കുന്ന ഒരു ഭാഗവുമാണ് ഇത് നമ്മുടെ സെറിബ്രോ സ്പൈനൽ ദ്രവം. അതുകൂടി ഓർത്തിരിക്കാം. അപ്പൊ മസ്തിഷ്കത്തിനുള്ളിൽ എന്താണ് കലകൾക്ക് ഓക്സിജനും അതുപോലെ പോഷക ഘടകങ്ങളൊക്കെ നൽകുന്ന ഏതാണ്, അത് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. അതുപോലെ മസ്തിഷ്കത്തിൽ എന്താണ് നമ്മുടെ മർദ്ദം ക്രമീകരിക്കുകയും അതുപോലെ ക്ഷതങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ഭാഗമാണ് ഇത് സെറിബ്രോ സ്പൈനൽ ദ്രവം എന്ന് ഓർത്തിരിക്കാം. ഇനി മനുഷ്യ ശരീരത്തിൽ എന്താണ് മസ്തിഷ്കത്തിലെ ശരാശരി ഭാരം ചോദിച്ചു കഴിഞ്ഞാൽ അത് 1400 ഗ്രാം ആണ്. എന്താണ് മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്രയാണ്, 1400 ഗ്രാം ആണ്. ഓർത്തിരിക്കുക, വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്രയാണ്, 1400 ഗ്രാം ആണെന്ന് ഓർത്തിരിക്കുക. എത്രയാണ്, 1400 ഗ്രാം ആണെന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മസ്തിഷ്കത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ പറ്റിയാണ്. ഇതൊക്കെയാണ് സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല ഒബ്ലോങ്കേറ്റ, അതുപോലെ തലാമസ്, ഹൈപ്പോ തലാമസ് എന്നീ ഭാഗങ്ങളെ പറ്റിയാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിൽ നിന്നുമാണ് കഴിഞ്ഞ പരീക്ഷകൾക്ക് എന്ത് ചെയ്ത് ക്വസ്റ്റ്യൻ എന്തിരുന്നത്, ചോദിച്ചിരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം സെറിബ്രത്തിലേക്ക് പോകാം. അപ്പൊ സെറിബ്രം എന്താണ്, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് ഇത് സെറിബ്രം. എന്താണ് നമ്മുടെ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ സെറിബ്രമാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗമാണ് ഇത് സെറിബെല്ലം. ഏറ്റവും വലിയ ഭാഗം ഏതാണ്, സെറിബ്രമാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗമാണ് ഇത് സെറിബെല്ലം എന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിൽ എന്താണ് ഐച്ഛിക പ്രവർത്തനങ്ങൾ, മനുഷ്യ ശരീരത്തിലെ ഐച്ഛിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് സെറിബ്രം. മനുഷ്യ ശരീരത്തിലെ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് സെറിബ്രമാണ്, മാറിപ്പോകരുത്. അതുപോലെ തന്നെ ധാരാളം എന്താണ് മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന ഭാഗമാണ് ഇത് സെറിബ്രം. എന്താണ് ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് ഇത് സെറിബ്രം. എന്താണ് മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന ഭാഗമാണ് സെറിബ്രം. അതുപോലെ ഭാവന, ചിന്ത, ബുദ്ധി എന്നിവയുടെ കേന്ദ്രമാണ് ഇത് സെറിബ്രം. അപ്പൊ ഭാവന, ചിന്ത, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട ഭാഗമെന്നോ അല്ലെങ്കിൽ എന്നിവയുടെ കേന്ദ്രമെന്നൊക്കെ ചോദിച്ചാൽ ഏതാണ് ഉത്തരം, അത് സെറിബ്രമാണ്. ഭാവന, ചിന്ത, ബുദ്ധി എന്നിവയുടെ കേന്ദ്രമാണിത് സെറിബ്രം എന്ന് ഓർത്തിരിക്കാം. ഇനി എന്താണ് കോർപ്പസ് കലോസം? കോർപ്പസ് കലോസത്തിന്റെ പ്രത്യേകത എന്താണ്, സെറിബ്രത്തിൽ രണ്ട് അർദ്ധഗോളങ്ങളുണ്ട്. സെറിബ്രത്തിൽ രണ്ട് അർദ്ധഗോളങ്ങളുണ്ട്, ഇടത്തെ അർദ്ധഗോളവും അതുപോലെ തന്നെ എന്താണ് വലത്തെ അർദ്ധഗോളവും. ഈ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീ തന്തുക്കളാണെന്ത് കോർപ്പസ് കലോസം. രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്താണ് നാഡീ കോശങ്ങളെ, നാഡീ തന്തുക്കൾ അറിയപ്പെടുന്ന പേരെന്താണ്, കോർപ്പസ് കലോസം എന്ന് അറിയപ്പെടുന്നു. അതുപോലെ നമുക്ക് അതിന് നോക്കാനുള്ളത് ബ്രോക്കസ് ഏരിയ എന്നാണ്. എന്താണ് എന്താണ് ബ്രോക്കസ് ഏരിയ? സംസാര ശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്, അത് ബ്രോക്കസ് ഏരിയ ആണ്. എന്താണ് സംസാര ശേഷിയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്, ബ്രോക്കസ് ഏരിയ ആണ്. അതെവിടെയാണ്,
സെറിബ്രത്തിലാണ് ബ്രോക്കസ് ഏരിയ ആണെന്ന് ഓർത്തിരിക്കുക. സംസാര ശേഷിയുമായി ബന്ധപ്പെട്ട ഭാഗമാണിത് ബ്രോക്കസ് ഏരിയ. അതുപോലെ കോർട്ടെക്സും മെഡുല്ലയും എന്താണ്, ഈ സെറിബ്രത്തിലെ പുറമേയുള്ള ഭാഗമാണിത് കോർട്ടെക്സ്, ആന്തരിക ഭാഗമാണിത് മെഡുല്ല. എന്താണ്, സെറിബ്രത്തിലെ പുറമേയുള്ള ഭാഗമാണിത്, ബാഹ്യ ഭാഗമാണിത് കോർട്ടെക്സ്, ആ അകത്തുള്ള അല്ലെങ്കിൽ ആന്തരിക ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് മെഡുല്ലയാണ്. ആന്തരിക ഭാഗം ഏതാണ്, മെഡുല്ലയാണ്. ഇത്രയുമാണ് സെറിബ്രത്തെ പറ്റി നോക്കാനുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സെറിബല്ലത്തെ പറ്റിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ എന്താണ് സെറിബ്രം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗമാണിത് സെറിബല്ലം. എന്താണ്, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗമാണ്. ഇപ്പൊ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നു, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നു. എന്താണ് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്, ഏതാണ്, അത് സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലം, ഓർത്തിരിക്കുക. ലിറ്റിൽ ബ്രെയിൻ സെറിബെല്ലം. എന്താണ് ലിറ്റിൽ ബ്രെയിൻ, ഏതാണ്, സെറിബെല്ലമാണ്. അതുപോലെ ധാരാളം എന്താണ് ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന ഭാഗമാണ്. എന്താണ്, ധാരാളം ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന ഭാഗമാണ് ഇത് സെറിബെല്ലം. ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു ധാരാളം മടക്കുകളും ചുളിവുകളുമാണ് ഇതിൽ കാണപ്പെടുന്നത് സെറിബ്രത്തിൽ. ഇവിടെ ആണെങ്കിൽ എന്താണ്, ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന ഭാഗമാണ് ഇത് സെറിബെല്ലം. ചിലപ്പോൾ എടുത്ത് ചോദിക്കാം. ഇനി മനുഷ്യ ശരീരത്തിലെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് സെറിബെല്ലം. ചോദിക്കാം, വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തില് തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഭാഗം എന്താണ്, തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് സെറിബെല്ലം. എന്താണ് തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് സെറിബെല്ലമാണ്. അതുപോലെ തന്നെ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഭാഗമാണ് ഇത് സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തന്നെയാണ്, അത് സെറിബെല്ലമാണ്. അപ്പൊ മദ്യം എന്താണ്, മദ്യം ബാധിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്, സെറിബെല്ലമാണ്. അതുകൊണ്ടാണ് തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട ഭാഗം എന്നറിയപ്പെടുന്നത്. എന്താണ് മദ്യം ബാധിക്കുന്ന എന്താണ് ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ, മസ്തിഷ്കത്തിലെ ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്, അത് സെറിബെല്ലമാണ്. ഏതാണ്, സെറിബെല്ലമാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മെഡുല്ല ഓംബ്ലാങ്കേറ്റിയെ പറ്റിയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് മെഡുല്ല ഓംബ്ലാങ്കേറ്റ. ചോദിക്കാം, മനുഷ്യ ശരീരത്തിൽ അനൈച്ഛിക പ്രവർത്തനങ്ങൾ, ഐച്ഛിക പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു സെറിബ്രമാണ്. അങ്ങനെയാണെങ്കിൽ അനൈച്ഛിക പ്രവർത്തനങ്ങൾ ഏതാണ്, അത് മെഡുല്ല ഓംബ്ലാങ്കേറ്റയാണ്. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് മെഡുല്ല ഓംബ്ലാങ്കേറ്റ എന്ന് ഓർത്തിരിക്കാം. ഇനി ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് മെഡുല്ല ഓംബ്ലാങ്കേറ്റ. ഏതൊക്കെയാണ്, ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് മെഡുല്ല ഓംബ്ലാങ്കേറ്റയാണ്. അതുപോലെ തന്നെ എന്താ, ഛർദി, തുമ്മൽ, ചുമ എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് മെഡുല്ല ഓംബ്ലാങ്കേറ്റ. ഏതൊക്കെയാണ്, ഛർദി, തുമ്മൽ, ചുമ എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗവും ഏത് തന്നെയാണ്, മെഡുല്ല ഓംബ്ലാങ്കേറ്റ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇനി നമ്മൾ നോക്കുന്നത് തലാമസിനെ പറ്റിയാണ്. തലാമസിനെ പറ്റി പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ്. അപ്പൊ വേദന സംഹാരികൾ എന്താണ്, വേദന സംഹാരികൾ എന്താണ് പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് ഇത് തലാമസ്. വേദന സംഹാരികൾ എന്ത് ചെയ്യുന്നു, പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് തലാമസാണ്. നമ്മൾ എന്താണ് ഗുളികയൊക്കെ കഴിക്കുന്ന സമയത്ത് അതെന്താണ് പ്രവർത്തിക്കുന്നത്, തലാമസിലാണ്. അപ്പൊ വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് തലാമസാണ്. ഇപ്പൊ മനുഷ്യ ശരീരത്തിൽ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന എന്താണ്, റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്, തലാമസാണ്. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്, തലാമസാണെന്ന് ഓർത്തിരിക്കുക. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്, തലാമസാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഹൈപ്പോ തലാമസിനെ പറ്റിയാണ്. എന്താണ് ഹൈപ്പോ തലാമസിനെ പറ്റിയാണ്. ഇപ്പോൾ മനുഷ്യ ശരീരത്തിൽ വിശപ്പ്, ദാഹം, ലൈംഗിക ആസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് ഹൈപ്പോ തലാമസ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇപ്പോൾ മനുഷ്യ ശരീരത്തിൽ തന്നെ വിശപ്പ്, ദാഹം, ലൈംഗിക ആസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഇത് ഹൈപ്പോ തലാമസ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ജലത്തിന്റെ അളവ്, മനുഷ്യ ശരീരത്തിൽ നിന്നാണ് ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഭാഗവും ഏത് തന്നെയാണ്, ഹൈപ്പോ തലാമസ് തന്നെയാണ്. മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഭാഗം ഏത് തന്നെയാണ്, അത് ഹൈപ്പോ തലാമസ് തന്നെയാണ്. അതുപോലെ മനുഷ്യ ശരീരത്തിലെ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന ഭാഗം എന്താണ്, ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന ഭാഗവും ഏത് തന്നെയാണ്, ഹൈപ്പോ തലാമസ് തന്നെയാണ്. അപ്പൊ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. അതുപോലെ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന ഭാഗവും ഏതാണ്, ഹൈപ്പോ തലാമസ് ആണ്. അതുപോലെ ആന്തര സമസ്ഥിതി പരിപാലനം നിയന്ത്രിക്കുന്ന ഭാഗവും ഏതാണ്, ഹൈപ്പോ തലാമസ് ആണെന്നാണ്. മനുഷ്യ ശരീരത്തില് ആന്തര സമസ്ഥിതി പാലനവുമായിട്ട്, ആന്തര സമസ്ഥിതി പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമാണ് ഇത് ഹൈപ്പോ തലാമസ് എന്നും ഓർത്തിരിക്കുക. ഇത്രയുമാണ് നമുക്ക് മസ്തിഷ്കത്തെ പറ്റി പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. എല്ലാ പോയിന്റുകളും നമ്മൾ എന്ത് ചെയ്തു, പഠിച്ചു കഴിഞ്ഞു. പിന്നെയുള്ള എക്സാം എന്ത് ചെയ്യും, ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.